Okay, so this is what we wanted to tell. What do you mean by a perfect code is? Perfect definition of a perfect code is, suppose that T is a code of length n and D is equal to 2T plus 1. That means distance should be an odd number. It is called a perfect code if T contains, T attains its Hamming bound. T attains its Hamming bound means what? That means more or less T should be equal to 2 raised to n divided by NC0 plus NC1 plus etc. plus NCT. So if I assume t equal to 0, that means d equal to 1, then you know that nc0 is equal to 1. Therefore, modulus of t is 2 power n. And only code in kn which contains 2 power n elements is kn. So we can see that kn is an example of a perfect code. Okay. Mm. Now let us assume a little bit more. Suppose what will happen if n is equal to some 2t plus 1. N is equal to some 2t plus 1. N is equal to some 2t plus 1. Let us see how the things work. Okay. Then nc n minus i. This is what we are seeing. Nc, let us see that. Nc n minus i is, you know that it is nc i, isn't it? You know that, so I don't want to write anything on more than. So we can also write NC0 is NCN. NC1 is NCN minus 1. NC2 is NCN minus 2, etc. Isn't it? Mm. Oh. Am I correct? Mm. So, okay. Given that N is equal to 2T plus 1, so we have to move up to NCT, right? NCT in the varanya and that is what will be NCT? NC n minus T. NC n minus T. NC n minus T. That is equal to NCT plus 1. Okay? NCT plus 1. Therefore, we can see that now they are writing this formula, NC0. I think we will follow that same formula here. Plus N1, plus NT. Then NC0 plus NT plus etc. And the subordinate? NC. Ah, Pooja, go ahead. Write it. So what we are going to do is, we can easily write like this, half of NC0 plus NC1 plus etc. plus NCN. Am I correct? We haven't done anything. Mm-hmm. We simply added that. Mm. Okay. Mm. Now, what is this? 2 raised to n. So this is 2 raised to n. So we have half into 2 raised to n. Half into 2 raised to n. Equal to 2 raised to n minus 1. Mm. Okay. 2 raised to n minus 1. Now, so this is what this is good. Now, we want to check we are discussing about the perfect code. Now, let us see if perfect code is mean P is equal to 2 power n divided by this thing. I call this A. So, this divided by A. Oh, man, I will write like this. NC0 plus NC1 plus etc. plus NCT. Okay? And that is nothing but 2 power n divided by 2 power n minus 1. What is that? 2. Okay. Mm. Now, what does this mean? So any perfect code, so what is the D here? Our N is 2T plus 1. 2T plus 1. D is also 2T plus 1. You remember? Whose length and distance
2t plus 1 has exactly two elements. Two coordinates. Two coordinates. Two linear coordinates. Two coordinates. അങ്ങനെ ഒരു സി അല്ലേ ഉള്ളൂ, അങ്ങനെ ഒരു സി ഉണ്ടാവും. എല്ലാം സീറോ, എല്ലാ വണ്ണും, എല്ലാം സീറോ, എല്ലാ വണ്ണും ആണ്. ആരായോട് സംസാരിക്കണം? സ്നേഹ അല്ലേ? ആ സ്നേഹ. ഇങ്ങനെ ഒരു പെർഫെക്റ്റ് കോഡ് ഉണ്ട്, അതായത് നമ്മൾ പ്രൂവ് ചെയ്തേക്കുന്നത് എന്താണ്, എൻ ടു ടി പ്ലസ് വൺ ആയും ഡി ടു ടി പ്ലസ് വൺ ആയിട്ടുള്ള ഒരു പെർഫെക്റ്റ് കോഡില് രണ്ടേ രണ്ട് കോഡ് വേർഡുകൾ ഉണ്ടാവും. അത് മനസ്സിലായി. അപ്പം ഇതിനെ ഈ നമ്മൾ രണ്ട് തരത്തിലുള്ള പെർഫെക്റ്റ് കോഡ് പഠിച്ചു. ഏതൊക്കെയാ? ഒന്ന് മൊത്തം ഉള്ളത്, പിന്നെ 0 0 0 ഈ രണ്ടെണ്ണം ഉള്ളത് ഇല്ലേ. ഈ രണ്ട് കോഡുകളെ നമ്മൾ ട്രിവിയൽ കോഡുകൾ എന്ന് വിളിക്കുന്നു. എന്താ അത് കാര്യം എന്താന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒന്ന് 2 പവർ 5 പെർഫെക്റ്റ് കോഡ് കിട്ടിയാൽ നിങ്ങൾക്ക് ഒരെണ്ണം ഡി കോഡ് എറർ കറക്റ്റ് ചെയ്യാൻ പറ്റണം പറയാത്തവര് ശരിയല്ലേ കുട്ടികളെ. പിന്നെ രണ്ടാമത്തേത്, അതായത് 0 2 കോഡ് വരെ ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കും. അപ്പൊ അത് അപ്പൊ അതുകൊണ്ട് രണ്ട് ട്രിവിയൽ കോഡുകളാണ് ഉള്ളത്. ഒന്നുകിൽ 2 പവർ k കെ റേസ് ടു n, അല്ലെങ്കിൽ ഈ പറഞ്ഞു. ഇനി നോക്കാം, n ഈസ് ഈക്വൽ ടു 7, d ഈസ് ഈക്വൽ ടു 3. ഇതിൽ എത്ര എലമെന്റ്സ് ഉണ്ടാവും പറയാൻ പറ്റുമോ? n ഈസ് ഈക്വൽ ടു 7, d ഈസ് ഈക്വൽ ടു 3. നോക്കൂ, ചെയ്യൂ. അപ്പൊ ഇത് പറയുന്നുണ്ട്, there may exist a code with n is equal to 7, d is equal to 3. Okay. ഇങ്ങനെയുള്ള കോഡുകൾ, അതായത് n is equal to 7, d is equal to 3, അല്ലെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് കോഡുകൾ എന്താണ് ഹാമിംഗ് കോഡ് എന്നാ പറയുക. ഇത് ഇത് ഒരു മാസം നിങ്ങൾക്ക് അറിയായിരിക്കും, 7 4 3 ആണല്ലേ. എനിക്ക് തോന്നുന്നു സ്നേഹ എടുത്തത് 7 4 അല്ലായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് പറയാൻ കാര്യം ഇതാണ്, 7 4 3 കോഡുകളാണ് ഹാമിംഗ് കോഡുകൾ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള കോഡുകളെ നമ്മൾ ഹാമിംഗ് കോഡ് എന്ന് പറയും. മേ ബി നമ്മൾ അടുത്ത ക്ലാസ് എടുക്കുമായിരുന്നു. ഒന്നുകൂടെ കുറച്ചുകൂടെ രസമുള്ളത്, n is equal to 23.
D is equal to 7 and T is equal to 3. All right. എത്ര ഇവിടെ എത്ര സമയം എടുക്കണോ ഇത് ചെയ്യാൻ? 2048 256 512 1024 2048 11 ഇങ്ങനെയുള്ള കോഡിനെ, അതായത് ഇങ്ങനെയുള്ള കോഡിനെ നമ്മൾ ഗോല കോഡ് എന്ന് പറഞ്ഞു. എന്താണ് ഗോലായ കോഡ്? ഓക്കെ, ഇനി ആരാ ചോദിക്കാം? ചോദിക്കൂ. മാറ്റി ചെയ്യാൻ അല്ല, ഇവിടെ ഇത് 2t + 1 ആണേ. അത് വേറെ കേസ് അല്ല. എൻ ഈസ് ഈക്വൽ 2t + 1 വരുന്ന ആ കേസ്. എൻ ഈസ് ഈക്വൽ 2t + 1 ഡി ഈക്വൽ 2t + 1 വരികയാണെങ്കിൽ ആ കോഡിൽ രണ്ടേ രണ്ട് എലമെന്റ് ഉണ്ടാവുള്ളൂ. ഇത് അങ്ങനല്ല. ഓക്കെ, ഇപ്പൊ രണ്ടാമത്തെ ആദ്യത്തെ ടൈപ്പ് കോഡ് 743 കോഡുകളെ നമ്മൾ ഹാമിംഗ് കോഡുകളെന്നും ഈ കോഡുകളെ, അതായത് 23 12 7, ശരിയല്ലേ? ഗോളയ കോഡുകളെന്നും പറയും. ഓക്കെ, ആ രണ്ട് എക്സർസൈസും, അതായത് 3.2.5 3.2.6 നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. ഒന്ന് ചെയ്തു നോക്കിക്കോളൂ. അത് വേണം, ഞാൻ ഇന്നാത്തിടാം, നമ്മുടെ സൈറ്റിലേക്ക് ഇടാം. ഓക്കെ, അപ്പൊ ഇനി പെർഫെക്ട് കോഡിന് ഉള്ള ലെങ്ത്, പോസിബിൾ ലെങ്ത് ആൻഡ് ഡിസ്റ്റൻസസ് ഒരു പ്രശ്നം. ഏതൊക്കെ ആയിരിക്കും പോസിബിൾ ലെങ്ത്, പോസിബിൾ ഡിസ്റ്റൻസസ് എന്നൊരു ചോദ്യമുണ്ട്. ഓക്കെ, ഏതൊക്കെ ലെങ്ത്തും ഡിസ്റ്റൻസും ഉള്ള കോഡുകളാണ് പെർഫെക്ട് കോഡുകൾ എന്ന് പറയുക എന്നുള്ളതാണ്. തിയറം പറയുന്നുണ്ട് ടൈറ്റാവറിനും വാൻ ലിമിറ്റ്സും 1963 ഈ തിയറം എഴുതിയത്. നമുക്ക് പ്രൂഫ് വേണ്ടെന്നുള്ള ഒരു പുസ്തകം പറയുന്നു, അതുകൊണ്ടാണ് നമ്മൾ പ്രൂഫ് ചെയ്യുന്നില്ല. ഓക്കെ, പ്രൂഫ് വേണ്ട എന്ന് അവർ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് നമുക്ക് പ്രൂഫ് പിന്നെ ചെയ്യേണ്ടത്. പ്രൂഫ് വേണ്ടെന്ന് പുസ്തകം തന്നെ പറഞ്ഞാൽ പിന്നെ
നമ്മൾ പ്രൂഫ് എഴുതേണ്ട കാര്യമില്ല. ഹൈഡ്രാ വരുന്ന ബാൻ ലിമിറ്റിന്റെ തിയറം ആണ് ഈ പറയുന്നത്. തിയറം ഇതിന്റെ പ്രൂഫ് വായിച്ച രസമുണ്ട്, ഞാൻ ഇവിടെ ഒന്ന് വായിച്ചതിന് രസമാണ്. പക്ഷെ നമുക്ക് തൽക്കാലം വേണ്ട എന്ന് പറയുന്നുണ്ട്. നമ്മൾ എഴുതുന്നത് ഇഫ് സി ഈസ് എ നോൺ ട്രിവിയൽ കോഡ്, നോൺ ട്രിവിയൽ പെർഫെക്റ്റ് കോഡ് ഓഫ് ലെങ്ത് എൻ, പെർഫെക്റ്റ് കോഡ് ഓഫ് ലെങ്ത് എൻ, സി ഈസ് എ നോൺ ട്രിവിയൽ പെർഫെക്റ്റ് കോഡ് ഓഫ് ലെങ്ത് എൻ and distance d is equal to 2t plus 1, distance d is equal to 2t plus 1. Okay, then saying rasana ivada namaku satyamayittu parayanu oru then either n is equal to 23, then n is equal to 23 ipo nammal eda d is equal to 7 or n is equal to 23 or d is equal to 7 or n is equal to 2 power r minus 1, n is equal to 2 power r minus 1 for some r greater than or equal to 2, for some r greater than or equal to 2. And ഇത് വളരെ d നിങ്ങൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? ഫോർമാലായിട്ട് പറയാൻ പറ്റൂ r plus 1 ആണ്, r plus 1 എന്താ അങ്ങനെ പറയാൻ കാര്യം? പിന്നെ ഹാമിംഗ് കോഡ് വെച്ച് വന്നു. ആ എന്നാ പിന്നെ ആ r plus 1 അല്ല. ഇത് ഒരു വളരെ രസമുള്ള കാര്യമാണ്. ഡിസ്റ്റൻസ് ഇവിടെ ഏഴായി വരുന്ന, അപ്പൊ നോക്കുക n ഈക്വൽ 23 ആവുന്ന കേസിൽ മാത്രമാണ് d ഈക്വൽ 7 അങ്ങനെ ഒരു പെർഫെക്റ്റ് കോഡ് ഉണ്ടെങ്കിൽ ഉള്ളു. പെർഫെക്റ്റ് കോഡ് ഓഫ് ലെങ്ത് എൻ ആണെങ്കിലാണ് പറയുന്നത്, എൻ ആവുകയും ഡിസ്റ്റൻസ് d ഈക്വൽ 2t പ്ലസ് 1 ആവുകയും ചെയ്താൽ എന്താ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ എൻ ഈസിക്വൽ ഒന്നിന് എൻ ഈക്വൽ 23, ഡി ഈക്വൽ 7 ആയിരിക്കും. അല്ല എങ്കിൽ എൻ ഈസിക്വൽ 2 പവർ ആർ മൈനസ് 1 ആൻഡ് ഡി ഈസ് ഈക്വൽ ടു 3. ഇപ്പം എനിക്ക് തോന്നുന്നു ഹാമിംഗ് കോഡിന്റെ കേസിൽ ഇത് ശരിയാവും തോന്നുന്നു. കാരണം ഡി അവിടെ കോൺസ്റ്റന്റ് ആണ്. അപ്പൊ ഇതല്ലാത്ത എല്ലാ കേസിലും ഡി 3 ആയിരിക്കണം. ഫസ്റ്റ് കേസ് അല്ലാതെ എല്ലാ കേസ് എടുത്താലും ഡി ഷുഡ് ബി ഈക്വൽ ടു 3. ഓക്കെ ഓക്കെ. ഇനി ഓക്കെ നോക്കാം. അപ്പൊ ഈ തിയറം നമ്മൾ പ്രൂവ് ചെയ്യുന്നത് ഇതിപ്പോ മനസ്സിലായല്ലോ അല്ലെ? ഇത് ഇതിന്റെ ഒരു ഒരു പ്രശ്നം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാര്യം ഫസ്റ്റ് കേസിൽ n 23 d equal to 7 നമ്മൾ ഓക്കെ ആയി. സെക്കൻഡ് കേസിൽ, കാരണം ദിസ് ഇസ് ഓഫ് ഫ്രം 2t പ്ലസ് 1 ആണ്, ഇതും 2t പ്ലസ് 1 ആണ്. പക്ഷേ നിങ്ങൾ ഇനി r equal to 100 എടുത്താൽ പോലും നിങ്ങൾക്ക് d എന്ന് പറയുന്നത് 3 ആയിരിക്കും പെർഫെക്റ്റ് കോഡിൽ. ഓക്കെ, അത് മനസ്സിലാക്കി. ആ ഇനി അടുത്തത് സപ്പോസ് സി ഇസ് എ ലീനിയർ കോഡ്, സി ഇസ് എ ലീനിയർ കോഡ് സബ്സെറ്റ് ഓഫ് കെ റേസ് ടു n. ഓക്കെ, ഡിസ്റ്റൻസ് ഡി ഇസ് ഈക്വൽ ടു 2t പ്ലസ് 1 നമുക്കറിയാവുന്നതാണ്. നമ്മളിപ്പോ അങ്ങനെ ഡിസ്റ്റൻസ് ഡി ഇസ് ഈക്വൽ ടു 2t പ്ലസ് 1, ഡി ഇസ് ഈക്വൽ ടു 2t പ്ലസ് 1 അങ്ങനെയാണെങ്കിൽ സി കറക്റ്റ് ചെയ്യുന്ന എറർ പാറ്റേണിന്റെ വെയിറ്റുകളെ പറ്റി നമ്മൾ പണ്ട് സംസാരിച്ചിരുന്നു, ഓർമ്മയുണ്ടോ? സോ ദാറ്റ് ഈസ് ടി കറക്റ്റ് ചെയ്യുന്ന എറർ പാറ്റേൺ ഡി ഇസ് ഈക്വൽ ടു ടി ഇസ് ഈക്വൽ ഡി മൈനസ് 1/2 എന്നാണ്. എവരി വേർഡ് ഓഫ് ലെങ്ത് എൻ, എവരി വേർഡ് ഓഫ് ലെങ്ത് എൻ ആൻഡ് weight less than or equal to t. Less than or equal to t. ഓക്കെ, എന്തായിരിക്കും അത്? അത് അതൊരു കോസെറ്റ് ലീഡർ ആയിരിക്കും ഞാൻ പറഞ്ഞ സമയക്കോ. ഉം
നമ്മളിതുപോലെ സ്റ്റാൻഡേർഡ് എന്തൊക്കെ ഏത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ നോക്കിയിരുന്നല്ലോ. ശരിയാണോ? ശരിയാണോ? പോയാ ആണല്ലോ അല്ലേ. അപ്പൊ എല്ലാ കോഡുകളിലും എന്താ പറയാ, ലെങ്ത് ലെസ് ദാൻ ഓർ ഈക്വൽ ടു ടി ഇസ് എ കോസെറ്റ് ലീഡർ എന്നാണ് പറയുന്നത്. അങ്ങനെ ആണെങ്കിൽ എത്ര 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 വേർഡ് ഉണ്ടായിരിക്കും ലെസ് ദാൻ ഓർ ഈക്വൽ ടി ആയിട്ടുള്ളത്? എത്ര വേർഡുകൾ ഉണ്ടെന്നാ പറയുന്നത്? എൻ സി സീറോ പ്ലസ് എൻ സി വൺ പ്ലസ് എക്സെട്ര എൻ സി ടി എന്ന് പറയുന്ന വേർഡുകളാണല്ലോ അല്ലേ. ഇപ്പൊ സി പെർഫെക്റ്റ് ആണെങ്കിൽ, സി പെർഫെക്റ്റ് ആണെങ്കിൽ, സി പെർഫെക്റ്റ് ആണെന്ന് വിചാരിക്കുക, എന്തായിരിക്കും അവിടെ അതിനകത്തുണ്ടാകുന്ന കോഡ് വേർഡുകൾ? ഇത്രയും കോസെറ്റുകൾ ഉണ്ടാവും. ഓക്കെ, സി ഈസ് പെർഫെക്റ്റ്, സി ഈസ് പെർഫെക്റ്റ്, സി കണ്ടെയ്ൻസ് ദിസ് മച്ച് ഓഫ് കോസെറ്റ്. ഓക്കെ, ദിസ് മച്ച് ഓഫ് കോസെറ്റ്. അപ്പൊ ഇത് കൊടുക്കുക. ഇതൊരു ഒരു ഒരു രസമുള്ള തിയറമാണ്. അപ്പൊ ആ തിയറത്തിന്റെ പ്രൂഫിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടേ ഉള്ളൂ. പുതിയ ഒരു തിയറം കൂടെ പറയാം. ആ തിയറം പറയുന്നത് ഇങ്ങനെയാണ്. If C is a perfect code of length n, perfect code of length n and distance 2t plus 1, and distance 2t plus 1, then C will correct all error pattern. C will correct all error pattern of weight less than or equal to t. Less than or equal to t. അതിനെ കാരണം വലിയ ഒരു എറർ പാറ്റേൺ നിങ്ങൾ കറക്റ്റ് ചെയ്യില്ല എന്നല്ലേ നിങ്ങൾക്ക് പറയാൻ പറ്റും? ആ അതന്നെ പറയുന്നത്, വേറൊരു എറർ പാറ്റേൺ കറക്റ്റ് ചെയ്യത്തില്ല എന്നാണ് പറയാൻ പറ്റും. ഒരെണ്ണത്തിനെങ്കിലും കറക്റ്റ് ചെയ്യാതിരിക്കും എന്നല്ലേ പറയാൻ പറ്റും? പെർഫെക്റ്റ് കോഡ് ആയതുകൊണ്ടാണ് ഇത് പറയുന്നത്. അതാ കോസെറ്റിന്റെ ഡെഫിനിഷൻ പറയുന്നത് നോക്കിയെടുത്താ മതി. ഓക്കെ, this is that theorem. Okay. Okay. Ini.
അല്ല നമ്മള് സാധാരണ പറയാറുള്ളത് ഡി മൈനസ് 1/2 വരെയുള്ള എല്ലാ അപ്പൊ കൊസറ്റ് വന്നു കഴിഞ്ഞപ്പോ അതെ നമ്മള് പറഞ്ഞാ കൊസറ്റ് നമ്മളതിനെ കണ്ട ഇതിന് ശേഷമുള്ള ഒരെണ്ണം കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്ട് കോഡിന്റെ പ്രശ്നം എന്താണ്? പെർഫെക്ട് കോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആകെ ഇത്രയും എലമെന്റ്സ് അതിനകത്തുള്ളു. ആ അപ്പൊ ഇത് കറക്റ്റ് ചെയ്യുന്ന എററുകൾ എന്തായിരിക്കും? ഇതൊരു ലീനിയർ കോഡ് കൂടിയാണ്. കോസറ്റ് ലീഡേഴ്സിന് എല്ലാം തന്നെ കറക്റ്റ് ചെയ്യുന്നില്ലേ ക്വാണ്ടിറ്റി? ഇത്രയും തന്നെ കറക്റ്റ് ചെയ്യത്തുള്ളൂ. അത് സംഭവിച്ചല്ലേ? ആ അപ്പൊ ഓക്കെ. അപ്പൊ നമ്മള് സപ്പോസ് എ പെർഫെക്ട് കോഡ് വിച്ച് കറക്റ്റ് ആർ എറർ പാറ്റേൺ of weight less than or equal to t is called പെർഫെക്റ്റ് ടി എറർ കറക്റ്റിംഗ് കോഡ്. ഓക്കെ. ആ അതെ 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 പെർഫെക്റ്റ് കോഡ് എന്നല്ല പറഞ്ഞേക്കുന്നത്. ഈ പെർഫെക്റ്റ് കോഡും ആ കറസ്പോണ്ടിങ് ടി എറർ കറക്റ്റിംഗ് കോഡായോ? മനസ്സിലായില്ല. ഇപ്പൊ തിയറം പറയുന്നത് സി ഒരു പെർഫെക്റ്റ് കോഡ് ആണെങ്കിൽ ലെസ് ദാൻ ഈക്വൽ ടു ടി വെയിറ്റ് വരുന്ന എല്ലാവരും കറക്റ്റ് ചെയ്യുന്നല്ലേ? അതെ അതെ അതെ. അപ്പൊ പിന്നെ ഇവിടെ പറയുന്നത് ഒരു പെർഫെക്റ്റ് കോഡ് ആണെങ്കിൽ അതിന്റെ ഡിസ്റ്റൻസിൽ നിന്ന് കിട്ടുന്ന ടി വെച്ച് നോക്കുമ്പോ ആ കറസ്പോണ്ടിങ് ടി എറർ കോഡാണ് ആ പെർഫെക്റ്റ് കോഡ് എന്ന് പറയാറുള്ളത്. അതെ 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 അതെ. അല്ല പ്രശ്നമുണ്ട്, മുഴുവൻ പറഞ്ഞു തീർന്നില്ല. ഇതൊരു ഡെഫിനിഷനാണ്. മുന്നത്തെ തീറപ്രകാരം ടിക്ക് രണ്ടേ രണ്ട് വാല്യൂ ഉള്ളു, 3 or 1. ഓക്കെ, ഏതർ ടി ഷുഡ് ബി ഈക്വൽ ടു 3 and ടി ഷുഡ് ബി ഈക്വൽ ടു 1. സോ ടി ഷുഡ് ബി ഈക്വൽ ടു 3 and ടി ഷുഡ് ബി ഈക്വൽ ടു 1, ഈ രണ്ട് കാര്യങ്ങളിലേ ഉള്ളൂ. ഓക്കെ, മനസ്സിലായോ? ഓക്കെ. So this is the thing that we wanted to discuss today about perfect codes. Any other doubt on that? No. Hello, Navarro. എങ്ങനെയാണ് മാക്സിമം എറർ കറക്ഷൻ നടത്തുക എന്നുള്ളത് എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ അതിനകത്ത് വേറെ ഒരു സംബന്ധം ഉള്ളൊന്നുമില്ല. ഓക്കെ. അപ്പൊ ഇന്ന് ആരാ എടുക്കുന്നത്? അപ്പൊ നിങ്ങൾ സെമിനാർ എടുക്കാമല്ലോ. സെമിനാർ എടുക്ക. ആരാ? ഞാനിപ്പോ എന്റെ സ്ക്രീൻ ഷെയർ നിർത്താം, എന്നിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഞാൻ അപ്പുറത്തിരിക്കട്ടെ, ഒന്ന് ബോർഡ് തുടച്ചിട്ട്.
അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മുടെ സീരീസിൽ മൂന്നാമത്തെ മൂന്നാമത്തെ സെമിനാറാണ്. ഓക്കെ, ആരാണ്? അഞ്ചുമല്ലേ? അഞ്ചു പോയല്ലോ. നെറ്റ് പ്രശ്നം ആണല്ലേ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, അഞ്ചിന്റെ പ്രസന്റേഷൻ നിങ്ങളുടെ ആരെങ്കിലും വാങ്ങിച്ച് അഞ്ചു പറയുന്നതിനനുസരിച്ച് പ്രസന്റേഷൻ മാറ്റിയാലും മതി. ചിലപ്പോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള പ്രയാസമായിരിക്കും. രണ്ട് മെയിൽ ഐ ഡി വെച്ച് കയറാറുണ്ട് പറയുന്നുണ്ട് ഗ്രൂപ്പില്. കേക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ കുറച്ചുകൂടെ ഒച്ചത്തിൽ പറയാം. ഞാനെന്താ, ഹലോ, സ്ക്രീൻ പ്രസന്റ് ചെയ്യട്ടെ? ആ, ചെയ്യൂ ചെയ്യൂ. ഷെയർ ചെയ്തില്ലല്ലോ. ആ, അഞ്ച് വരുന്നവരെ നമുക്ക് സംസാരിക്കാമേ, അത് കുഴപ്പമൊന്നുമില്ല. വെറുതെ ഇരിക്കണ്ട, വെറുതെ ഇരുന്ന ഡേറ്റ കളയുന്ന. അപ്പം ബേസിക് ആയിട്ടുള്ള നമ്മുടെ ഇപ്പോഴത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മുടെ വൊക്കാബുലറിയുടെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. എന്തിനാണ് പെർഫെക്റ്റ് കോഡ് ഉപയോഗിക്കാൻ കാര്യം എന്നുള്ള ഒരു ചോദ്യം ഇപ്പം ഇന്നത്തെ പെർഫെക്റ്റ് കോഡ് പറഞ്ഞതുണ്ട്.
why we are using perfect code. എളുപ്പത്തിൽ കാര്യങ്ങളെ സംഭവിക്കാനുള്ള ഒരു ആവശ്യമാണ്. പല കോഡുകൾ നമുക്ക് ചിലപ്പോൾ ഡീകോഡ് ചെയ്യാൻ പറ്റിയെന്ന് വരും. എൻകോഡ് ചെയ്യാൻ ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, ഡീകോഡ് ചെയ്യാൻ ഇപ്പൊ പാരസിറ്റിക് മാട്രിക്സ് എല്ലാം അറിയാം. ഒരു പെർഫെക്ട് കോഡ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നതാണ് ഇപ്പോഴത്തെ ഒരു ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്. ആ പെർഫെക്ട് കോഡിലെ ഒരെണ്ണമാണ് നേരത്തെ പറഞ്ഞ ഒരു നമുക്ക് ഏറ്റവും നമുക്ക് താല്പര്യം തോന്നാൻ ചാൻസ് ഉള്ള ഒരു കോഡാണ് ഹാമിംഗ് കോഡ് എന്ന് പറയുന്നത്. അത് നമ്മൾ അടുത്ത സെക്ഷനിൽ പഠിക്കും. ബേസിക്കലി നമ്മുടെ ഇഷ്യൂ എന്ന് പറയുന്നത് എങ്ങനെ എറർ റെക്ടിഫൈ ചെയ്യാം എന്നുള്ളതാണ്. വന്നോ? അഞ്ചു വന്നോ? വന്നിട്ടുണ്ട്. എന്താ ഐശ്വര്യ? എന്തോ സംസാരിക്കുന്ന പോലെ തോന്നുന്നു. ഇപ്പൊ രണ്ടഞ്ചു പുതിയാക്കും ഇപ്പൊ പ്രസന്റേഷൻ വരുമെന്ന് തോന്നുന്നു. അല്ല, അഞ്ചിനോട് ചോദിക്കൂ ഞാൻ പറഞ്ഞ കാര്യം. പ്രസന്റേഷൻ നിങ്ങൾ നടത്തിയാ മതിയോ എന്ന് ചോദിക്കൂ. എന്നിട്ട് അഞ്ചു ഇതില്ലാതെ സംസാരിച്ചാലും മതിയല്ലോ. അഞ്ചു സ്ക്രീൻ ഷെയർ ചെയ്യുമ്പോഴാണോ ബുദ്ധിമുട്ട്? അങ്ങനല്ല, വാട്സാപ്പ് ചെയ്യൂ. അതെനിക്ക് ചോദിച്ചറിയാമല്ലോ. അടിപൊളി. അതെ, സ്ലൈഡ് ഷോ. അഞ്ചു സംസാരിക്കുന്നുണ്ടോ? ഹലോ. ആ, ഞാൻ പറയട്ടെ, ഞാൻ ഫോണിലും ലാപ്പിലും കൂടി ആട്ടോ സംസാരിക്കുന്നേ. രണ്ടും കൂടെ കൊള്ളായും തോന്നും. അപ്പൊ ഞാനിവിടെ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് കുറച്ച് എക്സസൈസ് ക്വസ്റ്റ്യൻസും പിന്നെ ന്യൂറൽ കോഡും എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് കാര്യങ്ങളുമാണെന്ന് പറയാൻ പോകുന്നത്. അപ്പം ആദ്യം നമ്മളിവിടെ പഠിച്ച നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചൊരു തിയറമാണ്. ഞാൻ സ്റ്റേറ്റ്മെന്റ് വായിക്കാം. Suppose that we have a BSC with 1 by 2 less than P less than 1. Let V1 and V2 be the code words and W a word. Teams of length n. Suppose that V1 and W disagree in D1 positions and V2 and W disagree in D2 positions. Then 5P of V1W less than or equal to 5P of V2W if and only if D1 greater than or equal to D2. നമ്മുടെ ഒരു ബൈനറി സിമെട്രിക് ചാനൽ ഉണ്ട്. അതിന്റെ റീഡബിലിറ്റി 1/2 1 ഇടയിലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ചാനലിലൂടെ നമുക്കൊരു W എന്നൊരു വേർഡ് റിസീവ് ചെയ്യണമെങ്കിൽ തന്നിരിക്കുന്ന കോഡിലെ ഏത് BIs അയച്ചിട്ടുണ്ടെങ്കിലായിരിക്കും ഏറ്റവും കൂടുതൽ റീഡബിലിറ്റി പ്രൊബബിലിറ്റി ഉള്ളതെന്നാണ് നമ്മൾ നോക്കുന്നത്. Thank you.
ലൈറ്റ് ഷോ ആണ് അല്ലേ? ആണല്ലോ അല്ലേ? ആ കാണാം. ആ പേര് എടുക്കോ? ആ എടുത്തുണ്ട്. ആ അപ്പൊ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ ബൈനറി സർട്ടിഫിക്കറ്റ് ചാനലുണ്ട്, അതിന്റെ റിലേബിലിറ്റി 1/2 നും 1/2 നും ഇടയിലാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു സിമെട്രിക് ചാനലിലൂടെ നമ്മൾ തന്നിരിക്കുന്ന ഒരു ഗിവൺ കോഡിൽ നിന്ന് W എന്നൊരു വേർഡ് റിസീവ് ചെയ്യണമെങ്കിൽ ഏതൊരു VI അയച്ചാലാണ് പറ്റുക എന്ന് കണ്ടുപിടിക്കാനാണ് നമ്മൾ ഈ തിയറി യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ നമ്മൾ രണ്ട് കോഡുകളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, V1 ഉം V2 ഉം. V1 ഉം W ഉം D1 പൊസിഷൻസിലാണ് ഡിസഗ്രി ചെയ്യുന്നത്, V2 ഉം W ഉം D2 പൊസിഷൻസിലാണ് ഡിസഗ്രി ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് 5P of V1 W, അതായത് V1 നമ്മൾ സെൻഡ് ചെയ്യുകയാണെങ്കിൽ W റിസീവ് ചെയ്യാനുള്ള പ്രൊബബിലിറ്റി 5P of V1 W less than or equal to 5P of V2 W ഇഫ് ആൻഡ് ഓൺലി ഇഫ് D1 greater than or equal to D2. അതായത് ഏതിന് സ്മോളസ്റ്റ് D ഏതിലാണ് വരുന്നത്, അപ്പൊ ആ ഒരു V1 സെലക്ട് ചെയ്താൽ മതി നമുക്ക് W റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട്, സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ ആണോ? അതായത് ഇപ്പൊ നമുക്ക് ഒരു സീല് V1 V2 എന്ന് പറഞ്ഞ രണ്ട് കോഡ് വേർഡ്സ് ഉണ്ട്, നമുക്ക് W റിസീവ് ചെയ്യണം. അതിൽ V1 ആണോ V2 ആണോ നമ്മൾ സെൻഡ് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പം അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് V1 ഉം W ഉം പൊസിഷൻസ് D1 ഉം V2 ഉം W ഉം ഡിസഗ്രി ചെയ്യുന്ന പൊസിഷൻസ് D2 എന്നാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏതിലാണ് D1 ആണോ D2 ആണോ ചെറുത് നോക്കിയിട്ട് ആ D2, ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ D2 ആണ് സ്മോള്. അങ്ങനെയാണെങ്കിൽ നമുക്ക് V2 സെൻഡ് ചെയ്താൽ മതി, നമുക്ക് W കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. എനിക്ക് തോന്നിയത് നമുക്ക് W റിസീവ് ചെയ്ത് കഴിഞ്ഞു. ഇല്ല, W നമുക്ക് ചെയ്യാൻ പോവാണ്. അതിൽ ഏത് അയച്ചിട്ടുണ്ടെങ്കിൽ V1 ആണോ V2 ആണോ അയച്ചാലാണ് നമുക്ക് W കിട്ടാനുള്ള പ്രൊബബിലിറ്റി കൂടുതലുള്ളതാണ് നോക്കുന്നത്. ഓക്കെ ആണോ? അപ്പൊ ഈ നമ്മൾ ഇത് പഠിച്ച തീരം തന്നെയാണ്. അടുത്ത സ്ലൈഡ് വെക്കാവോ? ആ ഈ തീരത്തിൽ നമ്മൾ കണ്ടത് ആ ബൈനറി സിമെട്രിക് ചാനലിന്റെ റീലിയബിലിറ്റി 1/2 നും 1/2 നും ഇടയിലാണെന്നാണ്. അല്ല, ഇനി ബൈനറി സിമെട്രിക് ചാനലിന്റെ റീലിയബിലിറ്റി 0 യ്ക്കും 1/2 യ്ക്കും ഇടയിലാണെങ്കിൽ ആ ലാസ്റ്റ് ഒരു ഇഫ് ആൻഡ് ഓൺലി ഇഫ് കണ്ടീഷൻ പറഞ്ഞല്ലോ, അതിൽ എന്ത് മാറ്റമാണ് ഉണ്ടാവുക? ഈക്വാളിറ്റി തിരിയും. അപ്പൊ അതിന്റെ
പ്രൂഫ് ഒന്ന് എല്ലാവരും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാവോ? ഇങ്ങനെ തുടങ്ങിയാൽ മതി, 5P of V1W less than or equal to 5P of V2W സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഈ ഡി വണ്ണും ഡി ടുവും തമ്മിലുള്ള ഇനീക്വാളിറ്റി തിരിഞ്ഞു വരും. ഞാൻ പറയണ മനസ്സിലാവുന്നുണ്ടോ? ഓ, അഞ്ചു പറയുന്ന ഒരു കാര്യം വളരെ വളരെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. അതിന്റെ പ്രൂഫും ഒന്ന് എഴുതി പഠിക്കാൻ നന്നായിരിക്കും. ഞാൻ അത് അന്ന് അത് ഓർത്തിട്ടില്ല, കാരണം നന്നായി. ശരി. ചെയ്തോ? ആ, അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ സ്ലൈഡ് ഒന്ന് വെക്കാം, ഞാൻ അതിൽ എഴുതിയിട്ടുണ്ട്. ആ, നമുക്കറിയാം 5P of VW, അതായത് വി സെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡബ്ല്യു റിസീവ് ചെയ്യാനുള്ള പ്രോബബിലിറ്റി ആണ് 5P of VW എന്ന് പറയുന്നത്. അതിന്റെ ഇക്വേഷൻ P raised to N-D ഇൻറ്റു 1-P always to D ആണ്. അപ്പൊ നമ്മൾ ഇത് അസ്യൂം ചെയ്തു 5P of V1W less than or equal to 5P of V2W. ഇഫ് ആൻഡ് ഇഫ് P raised to N-D1 × 1-P raised to D1 less than or equal to P raised to N-D2 × 1-P raised to D2. നമ്മൾ ചില അൾട്രേഷൻസ് കാൽക്കുലേഷൻസ് ചെയ്യുമ്പോൾ നമുക്ക് താഴത്തെ സ്റ്റെപ്പ് കിട്ടും. ഇഫ് ആൻഡ് ഇഫ് P by 1-P raised to D2 − D1 less than or equal to 1. ഈ P by 1-P raised to D2 − D1 ലെസ് ദാൻ ഓർ ഈക്വൽ ടു 1 എപ്പോഴാകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ D1 less than or equal to D2 ആകുമ്പോഴേ പറ്റുള്ളൂ. കാരണം നമ്മുടെ ഈ പി 0 to 1/2 ഇടയിലാണ്. അപ്പൊ P by 1-P less than 1 ആയ കാരണം D1 less than or equal to D2 ആവണം. ഓക്കെ ആണ് എല്ലാവർക്കും? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ വെക്കാവോ, ബാക്കിലേക്ക് പോകാവോ. അടുത്ത നമ്മുടെ ചോദ്യം എന്ന് വെച്ചെങ്കില് ആ തീർത്ത് തന്നെ ഇപ്പൊ നമ്മൾ 0 to 1/2 ഇടയിലുള്ളപ്പോ കണ്ടു ലാർജസ്റ്റ് ഡി വരുമ്പോഴാണ് നമ്മുടെ പ്രോബബിലിറ്റി കൂടുതല്. ഏത് വേർഡ് സെൻഡ് ചെയ്യാൻ നോക്കണമെങ്കിൽ ആ ഒരു വിയും ഡബ്ല്യൂയും തമ്മിലുള്ള നമ്പർ ഓഫ് പൊസിഷൻസ് ഡിസഗ്രി നമ്പർ ഓഫ് പൊസിഷൻസ് നോക്കിയിട്ട് ലാർജ് ആവുമ്പോഴാണ്, ലാർജ് ആണെങ്കിൽ നമുക്ക് ആ വേർഡ് സെൻഡ് ചെയ്താൽ മതി ഡബ്ല്യൂ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എപ്പോ P 0 to 1/2 ഇടയിലാണെങ്കിൽ 1/2 ഹലോ P 1/2 to 1 ഇടയിലാണെങ്കിലും സ്മോളസ്റ്റ് ഡി ആണ് നമ്മൾ നോക്കേണ്ടത്. P = 1/2 ആണെങ്കിൽ എന്തായിട്ട് സംഭവിക്കാം? നമ്മൾ ഓൾറെഡി സെയിം ആവും. ഒരു ബൈനറി സിമെട്രിക്സ് ആണെങ്കിൽ റിയലബിലിറ്റി P = 1/2 ആണെങ്കിൽ നമുക്ക് നമ്മൾ ഓൾറെഡി ചെയ്തിരുന്നു, ഹോംവർക്ക് ചെയ്തിരുന്നു. എന്താണ് ഒന്നും തന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് സ്ലൈഡ് ഒന്ന് മാറ്റാമോ, ഫ്രണ്ടിലേക്ക് വരാം. അടുത്ത P = 1/2 ആണെങ്കിൽ നമുക്ക് 5P of VW = P raised to N-D × 1-P raised to D. അപ്പൊ പി സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കുകയാണെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ 1/2 always to N തന്നെയായിരിക്കും കിട്ടുക. ഏതൊരു വി യും ഡബ്ല്യൂ എടുക്കുകയാണെങ്കിലും P = 1/2 എപ്പോഴും ഈ ഒരു പ്രോബബിലിറ്റി തന്നെ തരുള്ളൂ. ഓക്കെ ആണ് എല്ലാവർക്കും? അടുത്തത് ഞാൻ രണ്ട് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ എന്താണ് ക്വസ്റ്റ്യൻ വായിക്കാം. ഇഫ് C = ഈ ഒരു ലീനിയർ കോഡ് അല്ല കോഡിന്റെ സെറ്റ് നമുക്ക് W എന്ന് പറയുന്ന വേർഡ് ആണ് റിസീവ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ കോഡിലെ ഏത് വി ഐ സെൻഡ് ചെയ്താലായിരിക്കും നമുക്ക് W കിട്ടുന്ന നോക്കേണ്ടത്. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പോ ഡിസ്റ്റൻസ് മിനിമം നോക്കാൻ തരാൻ കാരണം ഇവിടെ P തന്നിരിക്കുന്നത് ശ്രദ്ധിക്കണം. P = 0.90 ആണ്, അതായത് 1/2 1 ഇടയിലാണ്. സോ നമുക്ക് ഈ മിനിമം നോക്കിയാ മതി. അപ്പൊ ഓരോരുത്തരായിട്ട് ഞാന് ഓരോ വേർഡിന്റെയും ഡി ചോദിക്കട്ടെ, എല്ലാരും ചെയ്തു.
ചെയ്തോ? എഴുതുന്നേ ഉള്ളൂ. ആ ഓക്കെ ഓക്കെ. ആദ്യത്തെ ബി എടുക്കുമ്പോ എത്ര ഡി വരുന്ന ആർക്കെങ്കിലും കിട്ടിയോ? അഞ്ചല്ലേ. ഇപ്പൊ സ്നേഹല്ലേ പറഞ്ഞ, അടുത്ത ഇനി ശ്രീലക്ഷ്മി വരാം. അടുത്തത് നാല്. മയൂര വരാം അടുത്തത്. മയൂര എല്ലാരും നോക്കി വെച്ചാ, ഞാൻ ഓരോരുത്തരോട് ചോദിക്കും. മയൂര പറഞ്ഞത് കേട്ടില്ല. നോക്കുവാണ്. അതെ. ഇനി ഫോർത്ത് വൺ ലിഖിത പറയും. ആ കറക്റ്റ്. ഇനി ഹർഷ പറ അടുത്തത്. ഹലോ. ഹർഷ എന്ന ശ്രീലക്ഷ്മിനെ പറയ എത്രയാ? ആ അതെ. അപ്പൊ നമുക്ക് സ്മോളസ്റ്റ് ഡി നോക്കിയാ മതി. അത് ഏത് വേർഡിലാണ്? അടുത്ത സ്ലൈഡ് ഇടാവോ? അപ്പൊ സ്മോളസ്റ്റ് ടു വന്നിരിക്കുന്നത് 00011110 എന്ന് പറഞ്ഞ വിയിലാണ്. അപ്പൊ ആ വേർഡ് സെൻഡ് ചെയ്താൽ മതി നമുക്ക് ഡബ്ല്യൂ 00101110 എന്ന വേർഡ് റിസീവ് ചെയ്യാൻ വേണ്ടിട്ട്. ഓക്കെ ആണല്ലോ. ഇനി ഇതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. അടുത്ത സ്ലൈഡ് ഇടാവോ? അടുത്തതാണോ? ആ ഒന്നുകൂടെ. ഇതും ഇന്ന് ചെയ്ത് നോക്കൂ എല്ലാരും. ഇതും സെയിം ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ അതോടെ പ്രോബബിലിറ്റി പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മള് ഇതിനകത്ത് ഏറ്റവും വരുന്നത് സ്മോളസ്റ്റ് നോക്കണം. സ്മോളസ്റ്റ് ഏതിലാ വരുന്നത്, ലാർജസ്റ്റ് ഏതിലാ വരുന്നത് നോക്കിട്ട് പറഞ്ഞാ മതി. ഓ വേർഡ് ഞാൻ എഴുതിയിട്ടില്ല, സോറി. വേർഡ് ഞാനോ 10 10 00 ഹലോ 101 ഹലോ. ആ ഹലോ ഐഷു. 0 1 0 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
ഹലോ അൽസു, ഈ ക്വസ്റ്റ്യൻ പറയോ? ക്വസ്റ്റ്യൻ പറയാം. ഇപ്പൊ നമ്മുടെ സി നമുക്ക് തന്നിട്ടുണ്ട്. ഞാൻ വായിക്കാം. ഏത് സിയുടെ ഏത് ക്വസ്റ്റ്യൻ
ആണ് അപ്പൊ ഡബ്ല്യു റിസീവ് ചെയ്യാന്നാണ് ക്വസ്റ്റ്യൻ. എന്തെങ്കിലും ഹലോ അഞ്ചും മുറിഞ്ഞു മുറിഞ്ഞിട്ടാ കേക്കണേ. ഇപ്പൊ ക്ലിയർ ആവുന്നുണ്ടോ? ആ നമുക്ക് കോഡ് ഉണ്ട്. ആ കോഡില് ഏതൊരു 7 VIs ഉണ്ട്. അപ്പൊ കോഡ് വേർഡ്സ് ഉണ്ട്. അപ്പൊ ഇതിൽ ഏത് കോഡ് വേർഡ് അയച്ചാണ് നമുക്ക് ഡബിൾ ഞാനത് എഴുതില്ല ഡബിൾ പറയാം ആ ഡബിൾ റിസീവ് ചെയ്യണമെന്ന് കണ്ടത്. അപ്പൊ അതിനു വേണ്ടിട്ടാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതിന് എളുപ്പമായിട്ട് നമ്മൾ തിയർത്തി പഠിച്ചു എന്ത് D1 കണ്ടുപിടിച്ചാൽ മതിയെന്ന്. ആ ഡബ്ല്യു ഈ സിയിലെ ഓരോ കോഡ് വേർഡും കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഡി കണ്ടുപിടിച്ചിട്ട് സ്മോളസ്റ്റ് ഡി ആണോ ലാർജസ്റ്റ് ഡി ആണോ റെസ്പെക്റ്റീവ്ലി നമുക്ക് പ്രൊബബിലിറ്റി വന്നിട്ടുണ്ടാവും അതനുസരിച്ച് കണ്ടുപിടിച്ചാൽ മതി നമുക്ക്. അപ്പൊ ഞാൻ ഡബ്ല്യു പറയട്ടെ 1 0 1 0 0 0 1 0 അഞ്ചു പറഞ്ഞതിൽ 7 നമ്പർ 7 ഡിജിറ്റ് ഉള്ളൂ. ഞാൻ പറയാം ഡിജിറ്റ് ആയിരുന്നു 101 000 101 സ്നേഹ ഒന്നും കൂടി പറയുക. ശ്രീലക്ഷ്മി ഒന്ന് ടൈപ്പ് ചെയ്യോ മെസ്സേജിൽ 101 000 101. അയ്യോ എന്റെ ഒരു 0 പോയിട്ടോ. സോറി. 9 ഡിജിറ്റ് ആണ് ഞാൻ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ശ്രീലക്ഷ്മി ടൈപ്പ് ചെയ്തോ കറക്റ്റ്. സ്നേഹ ഓ അടുത്ത സ്ലൈഡ് വെച്ചിട്ടെല്ലാം കിട്ടൂലേ? ഓ ചിലപ്പോ പറയണ്ട അല്ലേ. അതല്ല സിമ്പിൾ അല്ലേ. ഞാൻ വേറൊരു ടോപ്പിക് കൂടെ പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ സമയം ഒരുപാടായി. ഇതില് സ്മോളസ്റ്റ് ഡി വരുന്നത് 101 010 101 ആണ്. അപ്പൊ പ്രൊബബിലിറ്റി 1/2 വണ്ണിനും ഇടയിലാണെങ്കിൽ ഈ വേർഡ് ഈ കോഡ് സെൻഡ് ചെയ്താൽ മതി. അതേപോലെ 0 to 1/2 ഇടയിലാണെങ്കിൽ ലാർജസ്റ്റ് ഡി വരുന്നത് 0100 10 010 എന്ന കോഡ് വേർഡിനാണ്. സോ അത് സെൻഡ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഡബ്ല്യു റിസീവ് ചെയ്യും. പറഞ്ഞത് ഒന്നുകൂടെ പറയൂ. അതായത് നമുക്കിവിടെ പ്രൊബബിലിറ്റി തന്നിട്ടില്ല. 0 to 1/2 ഇടയിലാണെങ്കിൽ നമ്മൾ ആ തീയറത്തിൽ കണ്ടു നമുക്ക് ലാർജസ്റ്റ് ഡി നോക്കിയാൽ മതി ഏത് കോഡ് വേർഡ് ആണ് സെൻഡ് ചെയ്യേണ്ടത് അറിയാൻ വേണ്ടിട്ട്. ആ ലാർജസ്റ്റ് ഡി എന്ന് പറയുന്നത് ഇവിടെ 0100 10 010 ആണ്. അപ്പൊ അത് സെൻഡ് ചെയ്താൽ മതി. ഇനി പ്രൊബബിലിറ്റി 1/2 to 1/1 ഇടയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്മോളസ്റ്റ് ഡി നോക്കാം. അപ്പൊ ആ കോഡ് വേർഡ് എന്ന് പറയുന്നത് 101 10 101 101 ആണ്. സ്നേഹ ഞാൻ ഒരു മെയിലും കൂടെ അയച്ചിട്ടുണ്ട്. കഴിഞ്ഞോ? ആ കഴിഞ്ഞു.
അപ്പൊ ഞാൻ ഇവിടെ ഇനി പറയാൻ പോകുന്നത് ന്യൂറൽ കോഡിംഗ് എന്ന് പറഞ്ഞൊരു ടോപ്പിക്കിനെ പറ്റിയാണ്. ന്യൂറൽ കോഡിങ്ങും മാത്തമാറ്റിക്കൽ കോഡിംഗ് തിയറിയും തമ്മിൽ എന്താ റിലേഷൻ ഉള്ളത്, എങ്ങനെയാണ് മാത്തമാറ്റിക്കൽ കോഡിംഗ് തിയറിയുടെ ഒരു ഇൻഫ്ലുവൻസ് ന്യൂറൽ കോഡിംഗിന് വരുന്നതാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിന് മുന്നേ ന്യൂറൽ കോഡിങ്ങിനെ പറ്റി ഞാൻ ചെറിയൊരു ഐഡിയ പറഞ്ഞുതരാം, അതൊന്നും ക്ലിയർ ആവുന്നില്ലേ? ഓക്കെ, നമ്മള് നടന്നു പോകുന്ന വഴിക്ക് പെട്ടെന്ന് ഒരു മുള്ളു നമ്മുടെ കൈ കുത്തുവാന്നുണ്ടെങ്കിൽ നമ്മളിവിടുന്ന് കൈ വലിക്കില്ലേ? അതായത് ആ മുള്ളു കുത്തുന്ന സമയത്ത് നമ്മുടെ ഒരു റെസ്പോൺസ് നമ്മുടെ ബ്രെയിനിലേക്ക് ചെന്നിട്ട് അതിനനുസരിച്ച് നമ്മുടെ കൈ ഇവിടെ ആക്ട് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പൊ കണ്ണിൽ എന്തെങ്കിലും കരട് വീഴാന്ന് വിചാരിച്ചോ, ആ സമയത്ത് നമ്മൾ പെട്ടെന്ന് കണ്ണടയ്ക്കും. അതൊക്കെ നമ്മുടെ ചില ഇമ്പൾസസ് നമ്മുടെ ബ്രെയിനിലേക്ക് പോയിട്ട് അതിനനുസരിച്ച് ഒരു ആക്ഷൻ റിയാക്ഷൻ എന്നോണാണ് നമ്മൾ ആ ചെയ്യുന്നത്. ന്യൂറൽ കോഡിംഗ് എന്ന് പറയുമ്പോ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്, നമ്മുടെ ബോഡിയിൽ നടക്കുന്ന ചില റിയാക്ഷൻസ് റെസ്പോൺസിനെ പറ്റിയൊക്കെയാണ് ഇത് പറയുന്നത്. ഞാൻ ഇവിടെ പറയുന്നത് മാത്തമാറ്റിക്കൽ കോഡിംഗ് തിയറിയുടെ ഇൻഫ്ലുവൻസ് എന്താ ഇതിൽ എന്നുള്ളതാണ് പറയുന്നത്, അതിന്റെ ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിനു മുന്നേ കുറച്ച് ബയോളജിക്കൽ ടേംസ് ഉണ്ട്, കുറച്ച് വായിക്കുമ്പോൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പറയാം. ആദ്യം സ്റ്റിമുലസ്. എ സ്റ്റിമുലസ് ഈസ് എ ഡിറ്റക്ടബിൾ ചേഞ്ച് ഇൻ ദ ഫിസിക്കൽ ഓർ കെമിക്കൽ സ്ട്രക്ചർ ഓഫ് ആൻ ഓർഗാനിസംസ് ഇന്റേണൽ ഓർ എക്സ്റ്റേണൽ എൻവയോൺമെന്റ്. അതായത് നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുമ്പോ ആ ഒരു ചേഞ്ചിനെയാണ് നമ്മൾ സ്റ്റിമുലസ് എന്ന് പറയുന്നത്. ബയോളജിക്കൽ ടേംസ് ആ ചേഞ്ച് നമ്മൾ സ്റ്റിമുലസ് എന്നാണ് വിളിക്കുന്നത്. അടുത്തത് സെൻസറി ന്യൂറോൺസ്. സെൻസറി ന്യൂറോൺസ് എന്ന് പറയുന്നത് ഒരുതരം ഒരു ടൈപ്പ് നെർവ് സെൽസ് ആണ്. അത് നമ്മുടെ ഈ നമ്മൾ പറഞ്ഞത് സ്റ്റിമുലസ് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ആ സ്റ്റിമുലസിനെ നമ്മൾ ചില ഇലക്ട്രിക്കൽ ഇമ്പൾസസ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. ആ ഒരു കൺവേർട്ട് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണ് സെൻസറി ന്യൂറോൺസ് ചെയ്യുന്നത്. അടുത്ത ടെമ്പേർഡ് പാറ്റേൺ. ടെമ്പേർഡ് പാറ്റേൺ എന്ന് പറയുന്നത് നമ്മൾ ഈ സിഗ്നൽസ് അത് ഇപ്പൊ ക്രിയേറ്റ് ചെയ്യുന്നത് മാം പറഞ്ഞില്ലേ, സെൻസറി ന്യൂറോൺസ് ഈ സ്റ്റിമുലസിന് അക്കോർഡിംഗ് ആയിട്ട് ചില ഇലക്ട്രിക്കൽ ഇമ്പൾസസ് സിഗ്നൽസ് ക്രിയേറ്റ് ചെയ്യും. ആ സിഗ്നൽസ് ടൈംസ് തന്നെ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ടെമ്പേർഡ് പാറ്റേൺ എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്റ്റിമുലസ് നമ്മുടെ സെൻസറി ന്യൂറോൺസ് ചില ഇലക്ട്രിക്കൽ ഇമ്പൾസസ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. റെസ്പെക്റ്റീവ് നമ്മുടെ സെൽസിലേക്ക് സെൻഡ് ചെയ്യണം. അപ്പൊ ആ സെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ടെമ്പേർഡ് പാറ്റേൺ ഫോമിലാണ് സെൻഡ് ചെയ്യുക. അതായത് റിപ്പീറ്റ് ആയിട്ട് ആ സെയിം സിഗ്നൽ തന്നെ അയച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിന് ആണ് ടെമ്പേർഡ് പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പൊ ന്യൂറോൺസ്. ന്യൂറോൺസ് ആണ് ന്യൂറൽ കോഡിംഗിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. ഈ ന്യൂറോൺസ് ആണ് നമ്മുടെ ഇൻഫോർമേഷൻ ചെയ്യുകയും ട്രാൻസ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നതൊക്കെ. ആക്സോൺസ്. ആക്സോൺസ് എന്ന് പറയുന്നത് ന്യൂറോൺസിൽ തന്നെ ഒരു പോർഷൻ തന്നെയാണ്. ഈ ആക്സോൺ ആണ് ന്യൂറോൺസിലെ ഈ നെർവ് ഇമ്പൾസിനെ എല്ലാം ക്യാരി ചെയ്യുന്നത്. പിന്നെ എല്ലാ ന്യൂറോൺസിലും ഈ ആക്സോൺ ഉണ്ടാകും. ഈ ആക്സോൺ ആണ് റെസ്പെക്ട് ചെയ്ത് നമ്മുടെ ഓരോ സെല്ലുകളെയും കണക്ട് ചെയ്യുന്നത്. ഈ ആക്സോൺ വഴിയാണ് നമ്മുടെ ഈ ഇമ്പൾസസ് എല്ലാം ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത്. അതേപോലെ തന്നെ ഈ ആക്സോൺസ് നമുക്ക് നമ്മൾ ഒരു നമ്മുടെ കാലിന്റെ ടോയിൽ നിന്ന് സ്പൈനൽ കോഡ് വരെ നമുക്ക് ആ ഒരു ഇൻഫോർമേഷനെ പാസ് ചെയ്യാൻ പോലും ഈ ആക്സോൺസിന് പറ്റും. അത്രയ്ക്ക് ലോങ് റീച്ചിങ് ആണ് ആക്സോൺസ്. ഇത്ര ഓക്കെ അല്ലേ എല്ലാവർക്കും? ഇപ്പൊ നമ്മൾ ന്യൂറൽ കോഡിംഗ് വരെയാണ്. ഇപ്പൊ ന്യൂറൽ കോഡിംഗ് ഒരു ന്യൂറോ സയൻസ് ഫീൽഡ് ആണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റിമുലസും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ന്യൂറൽ റെസ്പോൺസിനെ പറ്റിയുള്ള ഒരു റിലേഷൻഷിപ്പ് ആണ് നമ്മൾ ന്യൂറൽ കോഡിംഗിൽ പഠിക്കുന്നത്. ന്യൂറോൺസ് നമ്മൾ നേരത്തെ കണ്ടു, അതാണ് നമ്മുടെ സിഗ്നൽസിനെയൊക്കെ പ്രോസസ് ചെയ്ത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അവരാണ് ഇമ്പോർട്ടന്റ് ന്യൂറൽ കോഡിംഗിൽ. അടുത്ത ഈ ന്യൂറൽ കോഡിംഗിലെ എന്താണ് ഈ ന്യൂറൽ കോഡിംഗിലെ എൻകോഡിംഗ്, ഡീ കോഡിംഗ്? ഇപ്പൊ പറഞ്ഞതെല്ലാം കാണും. എന്തായിരിക്കും ഈ ഇവിടെ നടക്കുന്ന എൻകോഡിംഗ് ഡീ കോഡിംഗ് എന്തായിരിക്കും?
റിസീവ് ചെയ്യുന്ന എന്താ സ്നേഹ ഇമ്പൾസ് ഇലക്ട്രിക്കലിനെ കെമിക്കലായി മാറ്റിയിട്ടാണല്ലോ ഈ ട്രാൻസ്ഫർ ചെയ്യുന്നത് അവിടെ നടക്കുന്ന ചേഞ്ച് വലതു ആണോ തിരിച്ച് കെമിക്കലിനെ ഇലക്ട്രിക്കൽ ആക്കുക അങ്ങനെയല്ല ഇത് സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞത് ഇലക്ട്രിക്കൽ ഇമ്പൾസ് ആക്കുക അതായത് നമ്മൾ നേഴ്സ് അത് അറിഞ്ഞിട്ടാണല്ലോ മെസ്സേജ് പാസ് ചെയ്യുന്നത് അപ്പൊ എക്സ്റ്റേണലായി വരുന്ന സ്റ്റിമുലസിന് അവിടെ എന്തെങ്കിലും ഒരു കോഡിംഗ് നടന്നിട്ടായിരിക്കില്ല ഇലക്ട്രിക്കൽ ഇമ്പൾസ് ആയിട്ട് പോകുന്നുണ്ടാവുക ഏകദേശം അങ്ങനെ തന്നെ നമ്മുടെ ഈ സ്റ്റിമുലസ് കൊടുക്കുമ്പോ ഒരു റെസ്പോൺസ് ഉണ്ടാകും നമ്മൾ ഫംഗ്ഷനിൽ ഒരു വാല്യൂ ഇടുമ്പോ അനുസരിച്ച് കറസ്പോണ്ടിങ് ഒരു വാല്യൂ കിട്ടുന്ന അറിയില്ലേ അതേപോലെ ആ ഒരു സ്റ്റിമുലസിനനുസരിച്ച് ഓരോ റെസ്പോൺസ് ആണ് ഉണ്ടാവുക അതാണ് ന്യൂറോ എൻകോഡിംഗ് ഓക്കെ ആണോ അതേപോലെ തന്നെ ഈ സ്റ്റിമുലസ് നമ്മൾ കൊടുക്കുമ്പോ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുമ്പം നമ്മുടെ ഒരു അറ്റ് എ ടൈം നമ്മുടെ എക്സ്റ്റേണൽ എൻവയോൺമെന്റിലും ഇന്റേണൽ എൻവയോൺമെന്റിലും ഒക്കെ ഒരുപാട് സ്റ്റിമുലസ് ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകും ഒരുപാട് റെസ്പോൺസുകൾ ഇങ്ങനെ അവിടുന്ന് പൊക്കോണ്ടിരിക്കും ഭയങ്കര അതിനനുസരിച്ച് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും അപ്പൊ അതിൽ നിന്നാണ് നമ്മൾ റെസ്പോൺസ് ഒരു അക്യുറേറ്റ് റെസ്പോൺസ് നമുക്ക് ബ്രെയിന് കൊടുത്തിട്ട് അതിനനുസരിച്ചാണ് ബ്രെയിൻ പ്രവർത്തിക്കുന്നത് അടുത്ത ന്യൂറോ ഡീകോഡിംഗ് എന്താന്ന് പറയാം ന്യൂറോ ഡീകോഡിംഗ് എന്ന് പറയുന്നത് ഇതിന്റെ റിവേഴ്സ് മാപ്പാണ് അതായത് റെസ്പോൺസിൽ നിന്നും എന്തായിരിക്കും ആ സ്റ്റിമുലസ് നിന്ന് കണ്ടുപിടിക്കുന്നതാണ് ന്യൂറോ ഡീകോഡിംഗ് എന്ന് പറയുന്നത് ഹലോ അപ്പൊ ഇതാണ് എൻകോഡിങ്ങും ഡീകോഡിങ്ങും ഈ ന്യൂറോ കോഡിംഗ് തിയറിയിലെ ഇനി ഞാൻ പറയാം ഇതിന്റെ മാത്തമാറ്റിക്കൽ കോഡിംഗ് തിയറിന്റെ ഇൻഫ്ലുവൻസ് എന്താണ് ഈ എൻകോഡിംഗ് ഈ ന്യൂറൽ കോഡിംഗ് തിയറിയിൽ എന്നുള്ളതാണ് പറയാൻ പോകുന്നത് ഷാനോൺസ് എന്ന് പറഞ്ഞൊരു സയന്റിസ്റ്റ് ഉണ്ട് ആ സയന്റിസ്റ്റ് ആണ് അയാൾ എഴുതിയൊരു ബുക്കാണ് സെമിനൽ വർക്ക് എന്ന് പറയും ആ ബുക്കിലാണ് ആദ്യമായിട്ട് ഇൻഫോർമേഷൻ തിയറി അതായത് കോഡിംഗ് തിയറി കോഡിംഗ് അല്ല സോറി ന്യൂറൽ കോഡിംഗ് തിയറി ന്യൂറൽ കോഡിംഗ് തിയറി മാത്തമാറ്റിക്കൽ കോഡിംഗ് തിയറി രണ്ട് ഡിഫറെന്റ് ബ്രാഞ്ചസ് ആണെങ്കിലും അവരെ ഒന്ന് ഒന്നിച്ച് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ആദ്യമായിട്ട് ഒരു ഐഡിയ തന്നത് ഷാനോൺസ് എന്ന സയന്റിസ്റ്റ് ആണ് ഇൻഫോർമേഷൻ തിയറി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ന്യൂറോ സയൻസുമായി ബന്ധപ്പെട്ട് അതായത് ന്യൂറൽ കോഡിംഗ് ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് അപ്പൊ ഒരിക്കലും എന്തായിരിക്കും ആലോചിച്ച് നോക്കി എന്തായിരിക്കും ഈ ന്യൂറൽ കോഡിംഗ് മാത്തമാറ്റിക്കൽ കോഡിംഗ് തിയറി ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ആ ഒരു ആവശ്യം എവിടെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റാന്ന് പറയാൻ പറ്റുമോ മനസ്സിലായോ ക്ലിയർ കൊറേ സർജിക്കൽ മെത്തേഡ്സ് എല്ലാം തന്നെ നമ്മള് ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് കമ്പ്യൂട്ടർ ടെക്നോളജീസ് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ടല്ലോ ഇവിടെ വല്ല കോഡിംഗ് ഉപയോഗിക്കുന്നുണ്ടോ നമ്മളിപ്പോ ഞാൻ പറഞ്ഞ വളരെ സിമ്പിൾ ആയിട്ടാണ് ഇത് കുറച്ച് കൂടി പോയത് അങ്ങനെയല്ല കാര്യങ്ങൾ പറയുന്നത് ഇപ്പൊ പറഞ്ഞല്ലോ നമ്മുടെ ബോഡിയിൽ അറ്റ് എ ടൈം ഒരുപാട് സ്റ്റിമുലസുകളും റെസ്പോൺസുകളും ഒക്കെ സംഭവിക്കുന്നുണ്ട് അവിടെ ഏത് ഒരു സ്റ്റിമുലസ് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് റെസ്പോൺസ് ഈ ബ്രെയിനിലേക്ക് ആ മെസ്സേജ് സെൻഡ് ആവുക അവിടെയൊക്കെ ഈ കോഡിംഗിൽ ഇപ്പൊ നമ്മൾ എന്താ പറയാ ഏറ്റവും മാക്സിമം ലൈക്ലിഹുഡ് ഒക്കെ പറയില്ലേ അപ്പൊ അതുപോലെ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് അങ്ങനെ എന്തെങ്കിലും ആണോ എന്നാണ് എനിക്ക് തോന്നിയത് അങ്ങനെയാണ് വരുന്നത് ഓക്കെ ഇപ്പൊ ഈ എന്താ ശരിക്കും മാത്തമാറ്റിക്കൽ കോഡിംഗ് തിയറി ഇങ്ങനെ കൊണ്ടുവരാമെന്ന് തോന്നിയത് പല എഞ്ചിനീയറിംഗ് ആപ്ലിക്കേഷൻസ് ഫീൽഡിലും ഇങ്ങനെ ഈ കോഡിംഗ് തിയറി യൂസ് ചെയ്യുന്നുണ്ട് അപ്പൊ എന്തുകൊണ്ട് ഇതിലൂടെ ഒന്ന് കൊണ്ടുവന്നാൽ എന്താണ് സംഭവിക്കുക എങ്ങനെ ആകുന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു മോട്ടിവേഷൻ വരുന്നത് അപ്പൊ നമ്മള് പഠിച്ചത് തന്നെയാണ് ഒരു കോഡിന്റെ എന്താണ് ഒരു കോഡിംഗ് തിയറി നമ്മൾ പറയുന്നത് ഒരു നോയിസി ചാനലിലൂടെ കടത്തി ആ ഇൻഫോർമേഷൻസ് പോകുമ്പോൾ പോലും അക്യുറേറ്റും എഫിഷ്യന്റും ആയിട്ട് ഇറർ കറക്റ്റ് ചെയ്ത് റിസൾട്ട് വിടണം എന്നാണ് നമ്മൾ പഠിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇപ്പൊ ശ്രീലക്ഷ്മി പറഞ്ഞു ഒരുപാട് സ്റ്റിമുലസ് ഇങ്ങനെ വരും അപ്പൊ അതിന് കറക്റ്റ് ആയിട്ട് നമുക്ക് റെസ്പോൺസ് കിട്ടണം അപ്പൊ ഞാൻ ടെമ്പേർഡ് പാറ്റേണില്
സിഗ്നൽസ് എന്ത് ചെയ്യും, സെൻഡ് ചെയ്യും. റിഡൻഡൻസി എന്ന ടേമും അത് തന്നെയാണ്. റിഡൻഡൻസി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്ത സെയിം സിഗ്നൽസ് തന്നെ ഒരുപാട് ടൈം, പണ്ട് ത്രെഷോൾ ടൈംസ് ഒക്കെ അയച്ചുകൊണ്ടിരിക്കും. എന്നാലാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് റെസ്പോൺസും ഒക്കെ റീകവർ ചെയ്ത് കറക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. അടുത്ത സ്ലൈഡ് നോക്കാം. അപ്പൊ മാത്തമാറ്റിക്കൽ കോഡിംഗ് തിയറി എങ്ങനെയാണ് ന്യൂറോസയൻസിൽ യൂസ്ഫുൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരുപാട് സ്റ്റിമുലസും അതേപോലെ തന്നെ ഈ നമുക്ക് റിഡൻഡൻസി ഒക്കെ ഒരുപാട് ആവശ്യമുണ്ട്. ഒരുപാട് പ്രാവശ്യം നമ്മൾ അയച്ചാൽ മാത്രമേ ആ ഒരു കറക്റ്റ് ആയിട്ട് നമുക്ക് ആ റെസ്പോൺസ് കിട്ടുകയുള്ളൂ. അതിന് പകരം ഈ കോഡിംഗ് തിയറി യൂസ് ചെയ്തിട്ട് ആ നോയ്സ് എല്ലാം റെഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അക്യുറേറ്റ് റിസൾട്ടുകൾ കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് എന്റെ സംശയം. നമ്മൾ ഇതെല്ലാം ബയോളജിക്കലി ഇങ്ങനെ നടക്കുന്നതല്ലേ, നമ്മളായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. നമ്മളായിട്ടൊന്നും ചെയ്യുന്നില്ല, പക്ഷെ പറയട്ടെ, എനിക്ക് തോന്നിയത് നമ്മള് പുതിയ പുതിയ വാക്സിൻസും മരുന്നും ഒക്കെ കണ്ടുപിടിക്കുമ്പോൾ അതിന്റെ റെസ്പോൺസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ നമുക്ക് ഇതിൽ എങ്ങനെയാണ് ഇഫക്റ്റീവ് ആകുന്നത് അത് കൂടുതൽ പഠിച്ചാലേ മനസ്സിലാവും എന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയായിരിക്കും, കാരണം ഇതുവരെ ബോഡി, എനിക്ക് തോന്നിയത് ഇതുവരെ ശരീരത്തിൽ ഉണ്ടാവാത്ത പുതിയ ഏതെങ്കിലും സ്റ്റിമുലസുകളൊക്കെ ഉണ്ടാവുമ്പോ അങ്ങനെയും ഈ പറഞ്ഞപോലെ വല്ല ഡിസീസ് ഒക്കെ വരുമ്പോ നമ്മുടെ ബോഡി ഇതുവരെ നേരിടാത്ത വൈറസുകൾ അല്ലെങ്കിൽ അങ്ങനെ ഒക്കെ വരുമ്പോ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും, അങ്ങനെ എന്താണ് അത്, അതിന്റെയൊക്കെ റെസ്പോൺസ് നമ്മുടെ ബോഡിയില് ഉള്ളതല്ലേ. അവള് എന്തെങ്കിലും വാക്സിൻ അങ്ങനെ പുതിയത് പരീക്ഷിക്കുമ്പോ ഉള്ളതാണോ പറയണ അഞ്ചു പറയണത്? ഞാനൊരു ചാൻസ് പറഞ്ഞതാണ്. അതെ, നമ്മള് ഓരോ ഇമ്പൾസും പാസ് എങ്ങനെയാണ് നമ്മുടെ ബോഡി റെസ്പോണ്ട് ചെയ്യുന്നതെന്നൊക്കെ ബയോളജിക്കലി പഠിച്ചാൽ അടിക്കും, അത് മനസ്സിലാകുണ്ടാവുള്ളൂ. പറയാറില്ലേ ബാറ്റ് സിഗ്നൽസ് കൊടുത്തിട്ടാണ് അവിടെ റെസ്ട്രിക്ഷൻസ് എന്തോ അറിയാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അവിടെ നമ്മൾ മാത്സ് അപ്ലൈ ചെയ്യുന്നില്ലേ. പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോ ആ മാത്സിന്റെ ഒരു ഇത് മനസ്സിലാവില്ല. ഹലോ ഹലോ, എനിക്ക് ക്ലിയർ ആവുന്നില്ലായിരുന്നു. ഹലോ, അപ്പൊ എനിക്ക് മനസ്സിലായത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പുതിയ മരുന്നുകളോ അല്ലെങ്കിൽ പുതിയ സ്റ്റിമുലസ് ഒക്കെ വരുമ്പോ എങ്ങനെ നമ്മള് ബോഡി റെസ്പോണ്ട് ചെയ്യുന്നതൊക്കെ ഉള്ളത് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇത്രയുള്ളൂ, ഇതാണ് പറയാൻ ഉദ്ദേശിച്ചത്. ഒരു ഒരു കാര്യം ഞാൻ പറയട്ടെ, പെട്ടെന്ന് പറയാലോ, ഒരു മിനിറ്റ്. ആക്ച്വലി ഇപ്പം അഞ്ചു പഠിപ്പിച്ച ഒരു കാര്യത്തിന്റെ മാത്തമാറ്റിക്കൽ ആപ്ലിക്കേഷൻ ഒരു ചെറിയ കുറച്ച് വർക്ക് ഞങ്ങൾ കുറച്ച് ചെയ്തിട്ടുണ്ട് നേരത്തെ. പക്ഷെ അത് ചെയ്തത് ഇപ്പം സംഭവം ഇതാണ്, നമ്മളെ ബൈനറി ഡിജിറ്റൽ ആയിട്ട് കാണും. അത് ഒരു ഒരു സെല്ലിന് നിങ്ങൾക്ക് ബൈനറി ഡിജിറ്റൽ ആയിട്ട് കാണും, എങ്ങനെ ആയിക്കോട്ടെ, അത് പ്രശ്നമൊന്നുമില്ല. അപ്പൊ രണ്ട് ഡിഫറെന്റ് സെൽസിന് വ്യത്യാസം ഉണ്ടാവുക, കുട്ടികൾ ഉണ്ടാവുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങൾ അതിനെ ഒരു പഠനം നടത്തിയത്. കുട്ടികൾ ഉണ്ടാവുന്നില്ല എങ്കിൽ ഈ രണ്ട് സെൽ, അതായത് എന്തോ ആയിക്കോട്ടെ, അത് വാട്ടവർമ്മ നിങ്ങൾ ബയോളജിക്കൽ ടേം എന്താണെങ്കിൽ രണ്ട് സെല്ല് യൂസ് ചെയ്യുമ്പോഴാണ് കുട്ടികൾ ഉണ്ടാവുന്നത്, നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തായാലും ബയോളജിക്കൽ ടേംസിലേക്ക് ഞാൻ പോയില്ല എങ്കിൽ, ഇത് ഫ്യൂസ് ആവുന്നില്ല എങ്കിൽ കുട്ടി ഉണ്ടാവത്തില്ല. ഇത് ഫ്യൂസ് ആവുന്നുണ്ട് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നൊരു ചോദ്യമുണ്ട്. അതായത് ഒരു ഒരു സെല്ല് എക്സ് എന്ന് പറഞ്ഞ ക്രോമസോമിന് ഒരു ബൈനറി റെപ്രസെന്റേഷൻ ഉണ്ട്, വൈ എന്ന് പറഞ്ഞ ക്രോമസോമിന് ഒരു വേറൊരു ബൈനറി റെപ്രസെന്റേഷൻ ഉണ്ട്. ഇത് രണ്ടും കൂടെ ചൂസ് ചെയ്യുക എന്ന് പറയുമ്പോൾ വേറൊരു ബൈനറി റെപ്രസെന്റേഷൻ ഉണ്ടാവും. അതായത് ചില പൊസിഷനിൽ എക്സിനും വൈയിലും ഉണ്ടാകുന്ന ചില പൊസിഷൻസിൽ മാറ്റങ്ങൾ ഉണ്ടാവും, അങ്ങനെ പുതിയൊരു ബൈനറി റെപ്രസെന്റേഷൻ ഉണ്ടാവും, അതൊരു കോഡിംഗ് ആണ്. ഇങ്ങനെ ബൈനറി റെപ്രസെന്റേഷൻ ഉണ്ടാവുന്നില്ല, ഉണ്ടാകാത്ത അവസ്ഥയിലാണ് കുട്ടികൾ ഉണ്ടാവാത്തത്, ഈ ക്രോസ് ഓവർ സംഭവിക്കാത്തപ്പോഴാണ്. അപ്പൊ അതിനെപ്പറ്റിയുള്ള നല്ല പഠനം ബയോ ഇൻഫോർമാറ്റിക്സിൽ ആൾറെഡി നടക്കുന്നുണ്ട്, നിങ്ങൾ ഈ പറഞ്ഞൊരു സാധനം. അത് പക്ഷെ വളരെ ബേസിക് ആയിട്ട് നമ്മൾ ഇന്ന് പറയാൻ പറ്റുന്ന ബുദ്ധിമുട്ടുള്ളതൊന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അത് വായിക്കണം താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ആ ആർട്ടിക്കിൾ എന്റെ കയ്യിലുണ്ട് വായിച്ചു തരാം. പക്ഷെ
ഇതാണ് അതിന്റെ അഞ്ചു പറഞ്ഞ അഞ്ചു അഞ്ചു അല്ലേ അഞ്ചു പറഞ്ഞ ഒരു കാര്യത്തിന് കുറച്ച് വർക്ക് ചെയ്യാനുള്ള കുറച്ച് വർക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെ കെ പോയിന്റുകൾ വരെ മാറ്റിയാൽ എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ നോക്കിയിട്ടുണ്ട്. അതിന് നൈസ് ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ കിട്ടും. കുട്ടികൾ ഉണ്ടാവാത്ത അവസ്ഥയിൽ കെ പോയിന്റിന്റെ വ്യത്യാസം ഉണ്ടാകുന്നു. അത് വളരെ രസമായിട്ടൊരു മാത്തമാറ്റിക്കൽ ഡയഗ്രത്തിൽ കൂടെയൊക്കെ ഇതിനെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ അതാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്. പിന്നെ തുടക്കത്തിൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും സോറി ഇട്ടും. അല്ല വെയിറ്റ് ചെയ്യിപ്പിക്കേണ്ടി വന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥയില്ല. അങ്ങനെ നമ്മളെ പഠിക്കാം. നിങ്ങളിപ്പോ അഞ്ചു ഇന്ന് പറഞ്ഞൊരു കാര്യം വളരെ ഒത്തിരി വളരെ ഒരുപക്ഷെ ആൾക്കാരെ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയത്. നല്ല കാര്യമല്ലേ. മാത്രമല്ല പ്രസന്റേഷൻസിന്റെ ഒക്കെ സ്റ്റൈലൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കാന്നാണ് എന്റെ തോന്നുന്നത്. ലെവല് കൂടുന്നുണ്ട് ഓരോ ദിവസം. അപ്പൊ ആരെങ്കിലും അതിന്റെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നിർത്തായിരുന്നു. അടുത്ത ക്ലാസ് എത്ര മണിക്കാ? പറഞ്ഞിട്ടില്ല. ഒന്നും പറഞ്ഞിട്ടില്ല. ഒരാള് വൈൻഡപ്പ് ചെയ്യായിരുന്നു പറഞ്ഞ. ഓക്കെ, അപ്പോ ഞാൻ പറയാം. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ള, അഞ്ജു നല്ല രീതിയിൽ തന്നെ ചെയ്തു. സ്ലൈഡ് കണ്ടപ്പോ തന്നെ സ്റ്റാർട്ടിങ് തന്നെ ഒരു എന്താ പറയാ, ഞാൻ ശ്രദ്ധിച്ചത് ഒരു സൈഡിൽ ഇങ്ങനെ വെളിച്ചം വീശുന്ന പോലെ നല്ല ഭംഗി ഉണ്ടായിരുന്നത് കാണാൻ. അതാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. പിന്നെ നന്നായി തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ടോപ്പിക്കാണ് ഇപ്പോ ഒരു എക്സസൈസ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും നന്നായി പറഞ്ഞുതരാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഇതായിരുന്നു ഈ ടോപ്പിക്. എന്താണ് ഈ സംഭവം എന്നൊന്നും അറിയില്ലായിരുന്നു, ന്യൂറൽ കോഡിംഗ്. അപ്പോ നല്ല അത് നല്ല രസത്തിൽ എങ്ങനെയായിരിക്കും നമ്മളെ കൊണ്ട് തന്നെ ചിന്തിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് അഞ്ജു ക്ലാസ് കൊണ്ടുപോയത്. വളരെ നന്നായിരുന്നു. നല്ലൊരു ടോപ്പിക്ക് സെലക്ട് ചെയ്തതിന് അഞ്ജുവിനെ ആദ്യം കൺഗ്രാറ്റ്സ്. പിന്നെ ഈ പറഞ്ഞ പോലെ ആദ്യം ഇപ്പൊ ബയോളജി അറിയാത്ത കുറച്ചുപേര് ഇവിടെ ഇരിക്കുന്നു, ഈ ടേംസ് ഒന്നും അറിയാത്തവര്. അപ്പൊ അത് എന്താണെന്നും കൂടെ പറഞ്ഞു തന്നിട്ട് ആ ടോപ്പിക്കിലേക്ക് കിടന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പൊ ഇതുപോലെ ഇങ്ങനത്തെ ഡിഫറെന്റ് ടോപ്പിക്സ് ഒക്കെ നമ്മള്, അതായത് ഇപ്പൊ കോഡിംഗ് മാത്തമെറ്റിക്കൽ ഇതിൽ തന്നെ നമ്മൾ നിൽക്കാതെ പല ഡിഫറെന്റ് ടോപ്പിക്സിൽ അല്ലെങ്കിൽ ഡിഫറെന്റ് ഫീൽഡിൽ എങ്ങനെയാണ് ഇത് വരുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഇങ്ങനെ ഒരു ഐഡിയ ഒക്കെ തന്നതിനും ഒരുപാട് താങ്ക്സ്. അപ്പൊ പലരും ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പൊ നമുക്ക് പല ഫീൽഡിലേക്ക് ചിന്തിക്കാൻ പറ്റും. നമ്മൾ കുറച്ചും കൂടെ ബ്രോഡർ ആയിട്ട് വായിക്കുകയും ചെയ്യും ഈ കോഡിംഗ് എങ്ങനെ എവിടേക്കാണ് വരുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ടോപ്പിക്സും കൊണ്ടൊക്കെ വരാൻ ശ്രമിക്കുക എല്ലാവരും. നന്നായിരുന്നു അഞ്ജു, താങ്ക് യു. അത്രേ ഉള്ളു. ടെൻസ് ഒക്കെ ടെൻത്തില് പഠിച്ച, അപ്പൊ ആ ക്ലാസ്സിൽ ഇരുന്നതിന്റെ ഒരു സന്തോഷം, ഹാപ്പിനെസ് ഒക്കെ ഒന്നുകൂടി. അതെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് നിർത്താം അല്ലേ. നാളെ അപ്പൊ അടുത്ത ആള് നാളെ വീട്ടിലേക്ക് ലിഖിതയാണ് തോന്നുന്നു. ഓക്കെ.